നമസ്കാരം, മധുരിക്കും പഴമകളിലേക്ക് സ്വാഗതം. ഞാൻ ശ്രുതി ശ്രീഹരി. ഈ മധുരിക്കും പഴമകൾ എന്നുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കണേന്ന്. അതായത് ഒരുപാട് പഴയ കളികൾ, ഒരുപാട് നമ്മൾ മറന്നുപോയ ഒരുപാട് ഭക്ഷണങ്ങൾ, ഹെയർ ടിപ്പ്, ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ടു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഒറ്റമൂലിയായിട്ടാണ്. നമുക്കറിയാം, പഴയ ആൾക്കാർ ഒറ്റമൂലികളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ്. നമ്മളെപ്പോലെ ഒരു ചെറിയ പനി വരുമ്പോഴേക്കോ അല്ലെങ്കിൽ ചെറിയൊരു ജലദോഷം വരുമ്പോഴേക്കോ അവർ ആശുപത്രിയിൽ പോവാറില്ല. അവരുടെ കയ്യിലുള്ള പല ഒറ്റമൂലികളെ കൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ അവർ ഇല്ലാതേക്കും. അത്തരത്തിൽ ചുമയ്ക്കുള്ള അല്ലെങ്കിൽ തൊണ്ടവേദനയ്ക്കുള്ള ഒരു ഒറ്റമൂലിയെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് പണ്ട് ഞങ്ങളുടെ മുത്തശ്ശി അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തതാണ്. അമ്മ ഞങ്ങൾക്ക് അത് ഉണ്ടാക്കി തരാറുണ്ട്. ഇപ്പോൾ നല്ല ആശ്വാസമാണ് നമുക്കത്. നമുക്കറിയാം, ഇപ്പോൾ പനിയൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ പനിയൊക്കെ മാറും വേഗം, പക്ഷെ അത് കഴിഞ്ഞാലുള്ളൊരു ചുമ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. ആ ചുമയ്ക്ക് നല്ല ആശ്വാസമാണ് ഈ പൊടി കഴിച്ചു കഴിഞ്ഞാൽ. എന്തായാലും ഒന്നും കൂടി പറയുകയാണ്, ഈ മധുരിക്കും പഴമകൾ എന്നുള്ള യൂട്യൂബ് ചാനൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കാണുന്നുണ്ട്, സജഷൻസ് ഒക്കെ തരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനിയും ഇത് തുടരണം. എന്തായാലും ചുമയ്ക്കുള്ള പൊടി എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം. പൊടി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചുക്ക്, കുരുമുളക് 1 സ്പൂണ്, ജീരകം 4 സ്പൂണ്. അതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ 4 സ്പൂണ് ജീരകത്തിന് 1 സ്പൂണ് കുരുമുളക്, ഇതിൻ്റെ രണ്ടിൻ്റെയും തൂക്കത്തിലുള്ള ചുക്ക്. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. പണ്ട് മുത്തശ്ശി പറഞ്ഞിട്ടുള്ളതാണ്. അത് അമ്മ ഞങ്ങൾക്കും പറഞ്ഞു തന്നു മാത്രം. ചുക്ക് നമ്മൾ നല്ലോണം ചതച്ച് വെക്കുക. എന്നിട്ട് ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഈ ചുക്കും കുരുമുളകും ജീരകവും കൂടി നന്നായി വറക്കുക. വറുത്ത് ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ജീരകം പൊട്ടി തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പാകമായി എന്നുള്ളതിൻ്റെ ഉള്ളൊരു ലക്ഷണം. പിന്നെ എല്ലാത്തിൻ്റെയും കളറ് മാറി ഒരു നല്ലൊരു ബ്രൗൺ കളർ, ഒരു ലൈറ്റ് ബ്രൗൺ കളറായി മാറി തുടങ്ങും. അതാണ് ഈ ചുക്കും കുരുമുളകും ജീരകം ഒക്കെ എല്ലാം ഒരേപോലെ വറവായി എന്നുള്ളതിൻ്റെ നമുക്കറിയാൻ പറ്റാവുന്ന ഏക വഴി. ജീരകം പൊട്ടി തുടങ്ങൽ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം ഇതാ കളറ് മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ചൂടാറിക്കഴിഞ്ഞാൽ പൊടിച്ചെടുക്കലാണ്. നമുക്കറിയാം, പല ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് പല ചുമക്കുള്ള പല വടകങ്ങളൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പൊടി. നല്ല വ്യത്യാസമാണ് അത് കഴിച്ച ചുമക്കൊക്കെ. ഇതാ ചൂടാറി കഴിഞ്ഞു. നമ്മൾ ഇനി മിക്സിയിലിട്ടിട്ട് ഇത് പൊടിക്കാൻ പോവാണ്. പൊടിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പഞ്ചസാര കൂട്ടും. സാധാരണ എല്ലാവരും വിചാരിക്കും കൽക്കണ്ടല്ലേ കൂട്ടണ്ടേന്ന്. പക്ഷെ ഇത് മുത്തശ്ശി പറഞ്ഞിട്ടുള്ള അറിവ് തന്നെയാണ്. കൽക്കണ്ടം കൂട്ടിക്കഴിഞ്ഞാൽ കഫം ഇളകി കിടക്കുക എന്നല്ലാതെ പുറത്തേക്ക് പോവില്ല അത്ര. പഞ്ചസാര കൂട്ടുകയാണെങ്കിൽ കഫം നല്ലോണം ഇളകി പുറത്തേക്ക് പോവും. അതുകൊണ്ടാണ് പഞ്ചസാര കൂട്ടണേ. ഞങ്ങൾ സ്ഥിരം കഴിക്കണതാണ് ചുമക്കൊക്കെ. നല്ല വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതാ നമ്മൾ മിക്സിയിൽ നല്ലോണം നൈസായിട്ട് പൊടിച്ചെടുത്തു. ഒട്ടും തരില്ലാതെ പൊടിക്കണം. എന്നിട്ട് നമ്മളിത് പല വട്ടമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദനയും കഫക്കെട്ടിൻ്റെ ഒരു അസ്വസ്ഥതയും ചുമയും എല്ലാം മാറും. നല്ലൊരു പൊടിയാണ്. നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. കാരണം ഇപ്പം ഇതിൽ ഒരുപാട് സാധനങ്ങൾ വേറെ ചേർക്കണം എന്നൊക്കെയുള്ള അഭിപ്രായം വരും. പക്ഷേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന നല്ലൊരു മരുന്നാണത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. ചുമയ്ക്ക് നല്ല ആശ്വാസമാണ്. താങ്ക് യു.